നമസ്കാരം, ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. കൂർക്കം വലിക്കാറുണ്ടോ? കൂർക്കം വലിയ ഒരു പ്രശ്നമാണോ? ഇനിയിപ്പോൾ നമുക്കത് വലിയ പ്രശ്നമല്ലെങ്കിലും കൂടെ കിടക്കുന്നവർക്ക് അത് ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ ഈ കൂർക്കം വലി എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? നമ്മുടെ ബ്രീത്തിങ് പ്രോപ്പറായിട്ട് നടക്കാത്തപ്പം, അല്ലെങ്കിൽ നമ്മുടെ ഓക്സിജൻ സാച്ചുറേഷൻ നന്നായിട്ട് ഇല്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഈ കൂർക്കം വലി മെയിനായിട്ടും ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ ബ്രീത്തിങ് നന്നായിട്ട് നടക്കാനും നമുക്ക് ഈ ഓക്സിജൻ സാച്ചുറേഷൻ കൂടാനുമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലിരിക്കാം. നന്നായിട്ട് ശ്വാസം മൂക്കിൽ കൂടെ വലിക്കാം, ഉള്ളിലോട്ട് വലിക്കുക, ശ്വാസം വലിച്ചെടുക്കുക, അത് ഹോൾഡ് ചെയ്ത് വെക്കുക. എത്രത്തോളം ഹോൾഡ് ചെയ്യാവോ അത്രത്തോളം അത് ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം പതുക്കെ മൂക്കിൽ കൂടെ ശ്വാസം പുറത്തോട്ട് വിടുക. പതുക്കെ വിടണം, പതുക്കെ പുറത്തോട്ട് വിടുക. ഇതൊരു 2-3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. കിടക്കുന്നതിന് മുന്നേ ഇങ്ങനെ ചെയ്തിട്ട് കിടക്കുക. കുറച്ച് നാൾ ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ കൂർക്കം വലി പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഓക്സിജൻ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം ഓക്സിജൻ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായത്രയും ഓക്സിജൻ കിട്ടുകയും അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും, ശരീര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുകയും ചെയ്യും. അപ്പം ടോട്ടൽ ഹെൽത്തിനും ഈ ബ്രീത്തിങ് എക്സസൈസ് വളരെ നല്ലതാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അയക്കാം.